കൂട്ടുകാരെ, നമ്മുടെ നാട്ടിൽ പൊല്യൂഷൻ എല്ലാ ദിവസവും കൂടുകയാണ്. അപ്പോൾ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും കൂടിക്കൂടി വരികയാണ്. രോഗം വരാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പ്രിവെൻഷൻ ഇസ് ബെറ്റർ ദാൻ ക്യൂർ. ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാട്ടും നല്ലത് രോഗം വരാണ്ടിരിക്കുക എന്നുള്ളതാണ്. ശ്വാസകോശ സംബന്ധമായിട്ട് രോഗങ്ങൾ വരാണ്ടിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, പുകവലി ഒഴിവാക്കുക. നിങ്ങൾ പുകവലിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർക്കും ദോഷമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ദോഷം ഉണ്ടാക്കും. അതുകൊണ്ട് പുകവലി ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം, ഭക്ഷണം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ദീർഘനാൾ വെച്ച് ചൂടാക്കി കഴിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം, തണുത്ത സാധനങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഒരു കാര്യം കൂടി പറയാനായിട്ടുള്ളത്, നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നല്ല ഹെൽത്തി ആണെന്ന് പറഞ്ഞ് വാങ്ങിച്ച് കഴിക്കും. മിക്കവാറും അത് വിഷം പൊതിഞ്ഞായിരിക്കും നമുക്ക് വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശകലം ഉപ്പോ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ പുളിയോ, ഏറ്റവും നല്ലത് ശകലം സോഡാപ്പൊടി വാങ്ങിച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും ഇട്ട് ഒരു 20 മിനിറ്റ് അത് സോക്ക് ചെയ്ത് വെക്കുക. നന്നായിട്ട് കഴുകുക. അതിനുശേഷം പിന്നെ പാചകം ചെയ്ത് കഴിക്കുക. ശ്വാസകോശ സംബന്ധമായിട്ട് രോഗമുള്ള ആൾക്കാർ പയറും പയറുൽപ്പന്നങ്ങളും പിന്നെ കാടമുട്ടയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രോട്ടീൻ അത് ധാരാളം ഉള്ളതുകൊണ്ട് ശ്വാസകോശത്തിന് നല്ല സ്ട്രെങ്ത് ഉണ്ടാകാനായിട്ടും രോഗത്തെ പ്രതിരോധിക്കാനും സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന പ്രോഡക്റ്റ് ഏത് സ്ഥാപനത്തിൻ്റെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഏറ്റവും നല്ലത് മാത്രം ചൂസ് ചെയ്യുക. അഗസ്ത്യ രസായനം അക്യൂട്ടായിട്ടുള്ള, അതായത് പെട്ടെന്നുണ്ടാകുന്ന അല്ലെങ്കിൽ ദീർഘനാളായിട്ടുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ്. ആസ്മ, ബ്രോങ്കൈറ്റിസ്, ചുമ, പിന്നെ പെട്ടെന്ന് ഉണ്ടാകുന്ന പനി, ഈ രോഗങ്ങൾക്കൊക്കെ ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ശരീരത്തിലുണ്ടാക്കും. കൂടാതെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തെ സ്ട്രോങ് ആക്കാനും അഗസ്ത്യ രസായനത്തിന് നല്ല കഴിവുണ്ട്. ഇത് മുതിർന്ന ആൾക്കാർ കഴിക്കുമ്പോൾ ഒരു ദിവസം കഴിക്കേണ്ട മാക്സിമം ഡോസ് എന്ന് പറഞ്ഞാൽ 2 ടീസ്പൂണാണ്. ഇത് രാവിലെയും വൈകിട്ടുമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഭക്ഷണത്തിന് മുന്നെയോ ഭക്ഷണത്തിന് ശേഷമോ കഴിക്കാം. ഇത് കഴിച്ച് കഴിഞ്ഞാൽ അല്പം ഇളം ചൂടുള്ള വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റ് ആയിരിക്കും. ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. പിന്നെയും കണ്ടിട്ടുള്ളത്, ഇത് കഴിക്കുന്ന ആൾക്കാരിൽ വെയിറ്റ് ലോസ് കണ്ടിട്ടുണ്ട്. കൂടാതെ ഇത് കൂടിയ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ നിന്നും ശോധന ധാരാളമായിട്ട് ഉണ്ടാകാനായിട്ട് ഉള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ആസ്മ, ക്ഷയരോഗം പോലുള്ള രോഗികൾക്ക് കഴിക്കാവുന്നൊരു ദിവ്യ ഔഷധമാണ്. രാത്രി ഉണ്ടാകുന്ന ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഉറക്കം നഷ്ടപ്പെടലിൽ നിന്നും പൂർണ്ണമായിട്ടും രക്ഷ നേടാൻ ഇത് സഹായിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രവാസികൾക്കൊക്കെ ഈ നമ്മുടെ ഹോം റെമഡീസിൻ്റെ ഇൻഗ്രീഡിയൻസ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നതുകൊണ്ടാണ് എൻ്റെ അനുഭവത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ പറഞ്ഞ വിവരങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ സഹായകമായെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നമ്മുടെ അനുഭവങ്ങളിൽ നിന്നുള്ള, നമ്മുടെ വായനയിൽ നിന്നുള്ള അറിവുകളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാൽ വലയുന്ന ആളുണ്ടെങ്കിൽ അവർക്കിത് വാങ്ങിച്ചു കൊടുക്കുക. കൃത്യമായിട്ട് ദീർഘമായിട്ടുള്ള നാളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിലീഫ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലുണ്ടാകും. പിന്നെ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഉപയോഗിക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ മാസ്ക് വെച്ച് കൊടുക്കുക. ചൂട് കാലമാണ്. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. നല്ല ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ആരോഗ്യശീലങ്ങൾ പാലിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ആരോഗ്യം നേരുന്നു. നമ്മുടെ സമൂഹവും പരിസരവും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ച് കൃത്യമായ ആരോഗ്യശീലങ്ങൾ പാലിച്ചാൽ രോഗം ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. രോഗത്തിന് അടിമപ്പെട്ട്, മരുന്നിന് അടിമപ്പെട്ട് ജീവിക്കാത്ത ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.